നമസ്കാരം. കൃഷിയുമായി ബന്ധപ്പെട്ട ഞാറ്റുവേല എന്ന ഒരു പദം മലയാളികളുടെ ഇടയിൽ സുപരിചിതമാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അശ്വതി, ഭരണി തുടങ്ങിയ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സൂര്യനെ ചുറ്റുന്ന ഭൂമിയിലെ ഒരു വർഷത്തെ 27 ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ ഞാറ്റുവേല എന്നറിയപ്പെടുന്നു. ഞായർ, വേല എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് ഞാറ്റുവേല ഉണ്ടായിട്ടുള്ളത്. ഞായർ എന്നാൽ സൂര്യൻ എന്നും വേല എന്നാൽ സമയമെന്നുമാണ് ആ വാക്കുകളുടെ അർത്ഥം. സൂര്യൻ ഒരു നക്ഷത്രത്തിൽ നിൽക്കുന്ന കാലമാണ് ഒരു ഞാറ്റുവേല. ഏകദേശം 13.5 ദിവസമാണ്. ഓരോ ഞാറ്റുവേലയിലെയും കാലാവസ്ഥയെ മനസ്സിലാക്കി പൂർവികർ അതനുസരിച്ച് കൃഷി ഇറക്കി. ഞാറ്റുവേലകളിലെ മഴയെയും കൃഷിയെയും ബന്ധിപ്പിക്കുന്ന ചൊല്ലുകൾ അങ്ങനെ ഉണ്ടായതാണ്. നല്ല മഴക്കാലത്താണ് തിരുവാതിര ഞാറ്റുവേല. തിരുവാതിരയിൽ തിരിമുറിയാതെ, തിരുവാതിരയിൽ മഴവെള്ളം വന്നാൽ തിരുവോണം കണ്ടേ പോകും. തിരുവാതിരയിൽ തൊപ്പിപ്പാളയിട്ടു പണിതാൽ അത്തത്തിൽ ഇരുന്നു തിന്നാം എന്നിങ്ങനെയുള്ള ചൊല്ലുകൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായത്. കൃഷി തുടങ്ങാൻ പറ്റിയ സമയമാണ് അശ്വതി. മഴയുള്ള കാലമാണ്. പുണർദം ഞാറ്റുവേല. അശ്വതിയിലിട്ട വിത്തും ഭരണിയിലിട്ട മാങ്ങയും കേടാവില്ല. പുണർദത്തിൽ പുഴവെള്ളം കയറും എന്നീ ചൊല്ലുകൾ ഇങ്ങനെ ഉണ്ടായതാണ്. കർക്കിടകം 3 മുതൽ 17 വരെയുള്ള ഞാറ്റുവേലയാണ് പൂയം ഞാറ്റുവേല. നെല്ലിന് നല്ല വിളവുണ്ടാകാൻ ഇക്കാലത്തെ മഴ സഹായിക്കുന്നു. പൂയത്തിൽ മഴ പെയ്താൽ പുല്ലും നെല്ല് എന്നാണ് ചൊല്ല്. തുലാം 7 മുതൽ 21 വരെയുള്ള ചോതി ഞാറ്റുവേലക്കാലത്ത് മഴ പെയ്യുന്നത് നല്ല വിളവ് ഉറപ്പാക്കുന്നു. ചോതി വർഷിച്ചാൽ ചോറ്റിന് പഞ്ഞമില്ല. ചോതി പെയ്താൽ ചോറുറച്ചു എന്നീ ചൊല്ലുകൾ ഈ അർത്ഥത്തിലാണ് രൂപം കൊണ്ടത്. മഴയ്ക്ക് കൃഷിയുമായുള്ള വേർതിരിക്കാനാവാത്ത ബന്ധമാണ് ഈ ചൊല്ലുകളിലൂടെ ബന്ധമാകുന്നത്. 1000 വെയിലാകാം, അരമഴ വയ്യ. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. മഴ നിന്നാലും മരം പെയ്യും. മകരത്തിൽ മതിമറന്നു പെയ്യണം. ചിങ്ങത്തിലെ മഴ ചിണുങ്ങി. തുലാം 10 കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലും കിടക്കാം. മകരത്തിൽ മഴ പെയ്താൽ മണ്ണിനു വാദം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. തിരുവാതിരയിൽ തിരുതകൃതി. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. മഴ പെയ്താൽ പുഴയറിയും. അടമഴ വിട്ടാലും ചെടിമഴ വിടില്ല. മഴവെള്ളപ്പാച്ചിൽ മുറം കൊണ്ട് തടുക്കാമോ? ഇതൊക്കെ മഴയുമായി ബന്ധപ്പെട്ട ചൊല്ലുകളാണ്. മഴയെയും മണ്ണിനെയും ജീവിതത്തെയും കൂട്ടിയിണക്കുന്ന മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് പഴഞ്ചൊല്ലുകൾ ഇങ്ങനെയുണ്ട്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ടാണ് ഞാറ്റുവേലയും ഈ മഴയുമായി ബന്ധപ്പെടുത്തിയുള്ള ഈ ചൊല്ലുകൾ അത്രയും. ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.